ഇവിടെ കിടന്നിരുതാ ഇതായിരുന്നു ഇഞ്ചൊരു വ്യൂ ഒന്നല്ല. സെറ്റല്ലേ? അടിപൊളിട്ടോ. കയറാൻ കുറച്ച് ടാസ്ക് ആവുമല്ലോ. വണ്ടി വീണിരിക്കുന്നു. യെസ്. ഹലോ ഗായ്സ്, നമ്മുടെ ട്രീനേഷൻ ട്രിപ്പിൻ്റെ 165ാമത്തെ ദിവസത്തിലേക്ക് കാശ്മീരിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, അങ്ങനെതാ നമ്മളെ യാത്ര 165ാമത്തെ ദിവസം പെഹൽഗ്രാമിൽ എത്തിയിട്ടുണ്ട്. കാശ്മീരിലാണ് ഇപ്പോൾ ഉള്ളത്. കാശ്മീരിലാണ് പെഹൽഗ്രാം കാര്യങ്ങളൊക്കെ വരുന്നത്. പെഹൽഗ്രാമിൽ അത്യാവശ്യം എന്താ പറയുക, കുറച്ച് ടൂറിസ്റ്റ് പ്ലേസസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനുള്ളതും അതുപോലെ തന്നെ ട്രെക്ക് ചെയ്യാനുള്ളതും ഒക്കെ വരുന്നുണ്ട്. അതിൽ ട്രെക്ക് ചെയ്യാനുള്ളത് നമ്മളെന്തായാലും ഇപ്പം ചെയ്യുന്നില്ല. കാരണം 35 കിലോമീറ്റർ 24 കിലോമീറ്റർ ഒക്കെ വരുന്ന ട്രെക്കിംഗ് ആണ് വരുന്നത്. അത് അതിനായിട്ട് വന്നാലും എന്തായാലും നടക്കുള്ളൂ. പിന്നെതാ ഞാൻ ഇന്നലെ നിന്ന ഒരു സ്ഥലമാണ് ഇതാ നിങ്ങളിപ്പം കാണുന്നത്. അതിൻ്റെ മൊത്തം വ്യൂ കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. പെഹൽഗ്രാമിൽ എത്തിയിട്ട് ഇന്നലെ ചന്ദൻവാരി എന്ന് പറയുന്ന ഒരു വാലി ഉണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ ഏറ്റവും ലാസ്റ്റ് വരുന്ന അതാണ്. അതിനുശേഷമാണ് ഈ ട്രക്കിങ് നടന്ന് കയറേണ്ടിയൊക്കെ വരുന്നത്. അപ്പോൾ ആ ചന്ദൻവാരി പോയപ്പം അവിടെ ടെൻറ്റ് കാര്യങ്ങളൊന്നും എന്താ പറയുക പോലീസുകാരെല്ലാം കൊണ്ട് അടിക്കാൻ സമ്മതിച്ചില്ല. പക്ഷേ അതിന് പകരം ചന്ദൻവാരിയിലേക്കുള്ള റൂട്ട് കാര്യങ്ങളൊക്കെ ആണ് അതിനോടൊരു ഇത് കാണുന്നില്ല മല, അതാണ് നമ്മളെ റൂട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടുന്ന് ഇന്നലെ രാത്രി നല്ല വൈകുന്നേരം ഒരു 5 മണി ആയപ്പോൾ ഞാൻ തിരിച്ച് വരുമ്പം താഴത്തേക്കൊരു സ്പോട്ട് കണ്ട് നേരെ വണ്ടി ഇറക്കിയതാ. വലിയ ഓഫ് റോഡും കാര്യങ്ങളൊന്നും ഇറക്കി പോരാനുള്ളതേ പക്ഷേ കുറേ ഇങ്ങനത്തെ കല്ലുകളുണ്ട് എന്നേ ഉള്ളൂ. അങ്ങനെ ഇറക്കിയിട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഇന്നലെ ടെൻ്റ് അടിച്ച സ്ഥലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ടെൻ്റിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള വ്യൂ മാത്രമായിട്ടോ അത് വരുന്നത്. ഇവിടുന്ന് മുകളിലേക്കുള്ള വ്യൂ കാര്യങ്ങളൊക്കെ ഏത് വാലിയാന്ന് നോക്കി. കാശ്മീർ വാലിൻ്റെ ആ ഒരു ഭംഗി, ഞാൻ ആദ്യമായിട്ടാണ് കാശ്മീരിൽ വരുന്നത്. ആ ഭംഗി ശരിക്കും എന്താ പറയുക ആസ്വദിക്കാൻ പറ്റി. നല്ല രസമുണ്ട് സംഭവം കാണാൻ വേണ്ടി. ഇന്നലെ രാത്രി ഇവിടെ എത്തി. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് കൂടി ഒരു അരുവി ഒഴുകുന്നുണ്ട്. ഈ അരുവി ഒഴുകുന്നതിനെ കൊണ്ടാണ് മെയിനായിട്ട് എന്താ പറയുക ഞാൻ ഇവിടെ നിർത്താനും ഇങ്ങോട്ട് ഇറങ്ങാനും കാരണം നമ്മൾ ടെൻ്റ് അടിക്കുമ്പോഴാണെങ്കിൽ നമുക്ക് വെള്ളം വേണം. കുക്ക് ചെയ്യാനാണെങ്കിലും ടോയ്ലറ്റ് ആണെങ്കിലും എന്ത് സംഭവത്തിനാണെങ്കിലും വെള്ളം വേണം. അതുപോലെ തന്നെ നമ്മളെ ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ കാണുന്ന വ്യൂ ആണിതാ നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വാലീസ്, ആ വാലീൻ്റെ അപ്പുറത്ത് എന്താ പറയുക ഇപ്പോൾ ഫോഗ് കൊണ്ട് മൂടി കിടക്കുകയാണ്. അതും കൂടി നമുക്ക് കാണാൻ പറ്റിയും. പിന്നെ മുകളിലേക്ക് വരുമ്പോൾ ഈ ഒരു കാഴ്ച, ഇതൊക്കെയാണ് എന്താ പറയുക ഞാൻ നിന്ന സ്ഥലത്തിൻ്റെ ചുറ്റും കാഴ്ചകളും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല രസമുള്ള സ്ഥലമല്ലേ. ഒറ്റയ്ക്കാണ് ഞാൻ ഇന്നലെ ഇവിടെ നിന്നത്. ഇന്നലെ ഇവിടെ വന്നപ്പോൾ 3 ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു ഇവിടെ നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ കള്ളന്മാരുടെ സീനുണ്ടോ ചോദിച്ചാൽ ആദ്യം ഞാൻ കള്ളന്മാരുടെ സീനൊന്നും ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞു. അത് ഇവിടെ 3-4 ആൾക്കാരോട് ചോദിച്ചപ്പോഴും അതേ പറച്ചിലാട്ടോ പറഞ്ഞത്. കള്ളന്മാരുടെ സീനൊന്നും ഇവിടെ അങ്ങനെയല്ല. പിന്നെ മൂപ്പര് പറഞ്ഞത് കടുവൻ്റെ സീനുണ്ട് എന്നുള്ളത്. അത് എനിക്ക് അത്ര വലിയ വിശ്വാസമായില്ല. കടുവൻ്റെ സീൻ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത്, അതും ചന്ദൻവാരി 2 കിലോമീറ്റർ അപ്പുറത്താളുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ പറയേണ്ടതാണ്. അവർ ഇന്നെ പേടിപ്പിക്കാൻ പറഞ്ഞാണ് അറിയാം. ഞാൻ പറഞ്ഞ് പോയി തിക്കത്തിന് എനിക്ക് പേടിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ തന്നെ എന്താ പറയുക ടെൻ്റ് അടിക്കാൻ നിന്ന്. പിന്നെ അത് മാത്രമല്ല ഇവിടെ ഇങ്ങോട്ടേക്ക് വരുമ്പം അവിടെ നിങ്ങൾ കുറേ ചെമ്മരിയാടുകളെ കാണുന്നുണ്ടോ? ഒരുപാടുണ്ട്, 10-200ഓളം ഉണ്ട്. അതിനെ മേയ്ക്കുന്ന ആൾക്കാരും ഉണ്ട്. അവരെ 2 ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് 2 ഈ റിവറിൻ്റെ അപ്പുറത്താണ്. പക്ഷേ എന്നിരുന്നാൽ കൂടി എനിക്കതൊരു ചെറിയൊരു ധൈര്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എന്താ പറയുക നിങ്ങൾക്ക് തന്നെ ചിലർക്കും തോന്നും. ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ ആരെങ്കിലും ഒറ്റയ്ക്ക് നൈറ്റ്, ഇപ്പോൾ പകലൊക്കെ വന്ന് നിൽക്കുന്ന ഓക്കെ കേട്ടോ, നൈറ്റൊക്കെ നിൽക്കുമ്പോഴുള്ള അവസ്ഥ, ഒരുപാട് സ്റ്റാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ നൈറ്റ് ഞാൻ വളരെ ഹാപ്പി ഇന്നലെ ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ. അത് കൂടാണ്ട് ഇന്ന് ഞാൻ വേറെ കുറച്ച് കാഴ്ചകളൂടെയും കാണിച്ചു തരാം. ഞാനിതുവരെ ട്രിപ്പ് ഇറങ്ങിയിട്ട് 165ഓളം ദിവസങ്ങളായില്ലേ. ഇൻ്റെ ടെൻ്റ് അടിക്കുമ്പോഴേ കൂടുതലും ഞാൻ ടെൻറ്റും കാര്യങ്ങളൊപ്പം അടിക്കില്ല. ആദ്യം ഞാനും സെൽഫി ഉണ്ടായ സമയത്ത് ഒരുപാട് റൂം എടുക്കാനും കുറച്ചൊക്കെ പെട്രോൾ പമ്പുകളിലും കുറച്ചൊക്കെ അറിയുന്ന സ്ഥലത്തൊക്കെ എന്താ പറയുക നിൽക്കലായിരുന്നു. ഇപ്പം ഞാൻ കൂടുതലും ടെൻ്റ് അടിക്കില്ല. അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന പോലെ സ്ഥലത്ത് മാത്രം റൂമും കാര്യങ്ങളൊന്നും എടുക്കലില്ല. കാരണം എക്സ്പെൻസ് ഇല്ല, സീനാണ്. അപ്പോൾ എനിക്ക് കറങ്ങണം, കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ. ആഗ്രഹം തീർക്കണമെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതി ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ അവിടെ ഒരു വാട്ടർഫാൾസ് വരുന്നുണ്ട് കേട്ടോ. സംഭവം കിടിലൻ വാട്ടർഫാൾസ് ആണെന്ന് തോന്നുന്നു. ഈ റിവർ ക്രോസ് ചെയ്താലേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷെ അത് എനിക്കൊരു ഇടങ്ങേറായി. ഇന്നലെ വന്നപ്പോൾ ഞാൻ പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നാണ് മനസ്സിലാകുന്നത് അതിൻ്റെ ഇടയിൽ ഇവിടുന്ന് നോക്കുമ്പോൾ റിവർ കാണുന്നില്ലല്ലോ, അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്. പിന്നെ എൻ്റെ ടെൻറ്റിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ എന്തൊക്കെ സംഭവങ്ങളുള്ളത് ടെൻറ്റ് അടിക്കുമ്പോഴുള്ളത്. ടെൻറ്റ് എന്തായാലും നമുക്ക് എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും അറിയാം ടെൻറ്റ് വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ ആണ്. മഴ പെയ്താലും വലിയ കുഴപ്പമില്ല. പക്ഷേ പിറ്റേ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് മടക്കി കാര്യങ്ങൾ വെക്കുമ്പോൾ മഴ പെയ്താൽ കുറച്ച് അലമ്പാണ്. എന്തോ ഭാഗ്യത്തിന് ഇന്നലെ വലിയ മഴയൊന്നും പെയ്തിയില്ല. ചെറിയ
മഞ്ഞ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. കിടിലൻ തണുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ തന്നെ എങ്ങനെയാണ് മുകളിലേക്ക് വരുമ്പോൾ എങ്ങനെയാണെയിരിക്കും അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ തണുപ്പ് കിടിലൻ തണുപ്പാണ്. ഞാൻ ഒന്ന് കുളിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പല്ലിക്കാൻ വേണ്ടി ഇന്ന് രാവിലെ പോയപ്പോൾ തന്നെ ഇങ്ങനെ കളിക്കുന്ന ആ ഒരു സീനും കാര്യങ്ങളാണ്. എന്തായാലും ഞാൻ ടെൻറ്റിലെ കാഴ്ചകളോടി ബാക്കി കാണിച്ചു തരാം. എൻ്റെ കയ്യിലുള്ളത് എന്താ വെച്ചാൽ നമുക്ക് കിടന്നുറങ്ങാൻ ഒരു സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട്. ഇത് അത്യാവശ്യം 0 ഡിഗ്രി വരെ വലിയ തണുപ്പ് കുഴപ്പമില്ലാത്തൊരു സ്ലീപ്പിംഗ് ബാഗാണ്. അത് കൂടാണ്ട് എന്താ പറയുക, ഒരു മാറ്റ്, അത് ഞാൻ ഈ അടുത്ത് ഡൽഹിയിൽ നിന്ന് വാങ്ങിയാട്ട്. ഈ ഒരു മാറ്റ് അത് അത്യാവശ്യം ഉപകാരമുള്ള സാധനവും കാര്യങ്ങളൊക്കെ ആണ്. നമുക്കെന്താ പറയുക, അടിയിലൊരു സാധനം വിരിച്ച് കിടക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ബെറ്റർ സുഖം കിട്ടും. പിന്നെയുള്ള സംഭവം എന്ന് വെച്ചാൽ ഇതും ഡൽഹിയിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്, ഒരു തലയണ. നല്ലപോലെ ഉറങ്ങിയല്ലേ നാളെ എണീച്ചിട്ട് നല്ലപോലെ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഈ ഒരു സാധനങ്ങളൂടി ഞാൻ വാങ്ങാൻ നിന്ന്. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ പിന്നെ നമ്മളെ ജാക്കറ്റും പേഡും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ കുക്കിങ്ങിന് എന്താ പറയുക കവറും കാര്യങ്ങളും. ഇതിൻ്റെ സേഫ്റ്റി കത്തിയാട്ടോ. ഇത് ഞാൻ കിടന്നുറങ്ങാൻ നേരം കയ്യിലെടുത്ത് വെക്കും. പിന്നെ ഇത് നമ്മളെ അരി സാധനങ്ങൾ അങ്ങനത്തെ ഒക്കെ വെക്കുന്ന ഒരു കവറാണ്. നമ്മളെ കുക്കിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങൾ വെക്കുന്ന സംഭവങ്ങൾ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ലാപ്ടോപ്പിൻ്റെ ബാഗും അതുപോലെ തന്നെ ഞാൻ രാത്രി ആകുമ്പോൾ ടെൻറ്റിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കലുണ്ട്. ഇതൊക്കെയാണ് ഇഞ്ച ടെൻറ്റിൻ്റെ ഉള്ളിലെ സെറ്റപ്പ് കാര്യങ്ങൾ വരുന്നത്. 2 സൈഡിൽ ഇത് സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് എനിക്ക് എന്താ പറയുക കിടന്നുറങ്ങാൻ പറ്റും. ഇന്നലെ ഞാൻ കാണിച്ചു തരാം. ഇന്നലെ ഇവിടെ കിടന്നിരുതാ, ഇതായിരുന്നു എൻ്റെ ഒരു വ്യൂ. ഇന്നലെ സെറ്റല്ലേ, അടിപൊളി കേട്ടോ. പിന്നെ വേറെ കയ്യിലുള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു 3 ബോക്സ് വണ്ടിമേൽ എന്തായാലും കണ്ടിട്ടുണ്ടാവും. ഈ ഒരു 3 ബോക്സ് ലോക്കിംഗ് സിസ്റ്റം ആയതിനെ കൊണ്ട് തന്നെ ഞാൻ വണ്ടിമേൽ തന്നെ വെക്കലാണ്. അങ്ങനെ ആരും എടുത്തുകൊണ്ടല്ലേ. പിന്നെ ഇവിടെ കള്ളന്മാരുടെ സീനും ഇല്ലാത്തതിനെ കൊണ്ട് എന്ന് പറഞ്ഞതിനെ കൊണ്ട് വലിയ സീനില്ല. രാവിലെ ഞാൻ ഏകദേശം 6 മണിക്ക് എണീച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 8:30-9 മണിയായിട്ട് ടൈമായി. ഞാൻ അവിടുന്ന് നമ്മളെ ജെറിക്കാൻ ഉണ്ടല്ലോ, ഒരു ജെറിക്കാനിൽ പെട്രോളും ഒരു ജെറിക്കാനിൽ വെള്ളമാണ് ഞാൻ എന്തായാലും വെക്കൽ. കാരണം കുടിക്കാനോ എന്തെങ്കിലും ആവശ്യത്തിൽ ടോയ്ലറ്റ് ആവശ്യങ്ങൾക്കോ പറയാൻ പറ്റില്ല, പെട്ടെന്ന് എന്താ ആവശ്യം വരാനുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ കുപ്പിയിൽ നിന്ന് 6 വട്ടോ അങ്ങോട്ട് നടക്കുക. വണ്ടി ഏകദേശം ഒന്ന് കേകി വൃത്തിയാക്കി. ഇന്നലെ ജമ്മുന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പം അത്യാവശ്യം കുറച്ച് എന്താ പറയുക മെനക്കേടുണ്ടായിരുന്നു പറഞ്ഞാൽ വണ്ടി ഫുള്ള് ചളിയായിരുന്നു. അപ്പോൾ വണ്ടി ഓടിക്കുന്ന എനിക്കാണെങ്കിലും വണ്ടിക്കാണെങ്കിലും വണ്ടി ഒന്ന് ക്ലീനായി ലൂബൊക്കെ ചെയ്താലേ വണ്ടി ഓടിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവും. എനിക്കും അതുപോലെ തന്നെ വണ്ടി ഓടിക്കാനൊരു സുഖം വേണമെങ്കിൽ വണ്ടി ഒന്ന് ഉഷാറാവണം. അത് കൂടാണ്ട് ഇന്ന് രാവിലെ തന്നെ നമ്മളെ പരിപാടി എന്താ വെച്ചാൽ, ഇന്നലെ രാത്രി ഞാൻ അവിടെ കുക്ക് ചെയ്താണ് ബ്രെഡ് ഓംപ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ച്. ഇന്ന് രാവിലെ എണീച്ചപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചു. എൻ്റെ കൈമിൽ അരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ രാവിലെ തന്നെ ചോറൊന്നും വെക്കാനുള്ള ഒരു ഇതില്ല. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ച്, എന്തായാലും രാവിലെ തന്നെ ഒരു ചായ കുടിക്കുക. അതും ഈ ഒരു വ്യൂവിൽ കാര്യങ്ങളിൽ ഒരു ചായ കാര്യങ്ങൾ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഈ ഒരു ഗ്യാസ് സ്റ്റവ് ആണ്, 2 കിലോൻ്റെ ഗ്യാസ് സ്റ്റവ് ആണ് ഇഞ്ചെ അടുത്ത് വരുന്നത്. പിന്നെ ഒരു സോസ് പാൻ കാര്യങ്ങൾ വരുന്നുണ്ട്, അതുപോലെ ഒരു ഫ്രൈ പാനും വരുന്നുണ്ട്, കുറച്ച് സ്പൂണുകൾ കാര്യങ്ങൾ. കുക്കർ എന്തായാലും ഇഞ്ചെ അടുത്ത് വരുന്നില്ല. കുക്കിങ്ങിൻ്റെ ബാഗാണ് ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ വരുന്നത്. അതെങ്ങനെ വെക്കണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറയാം, കുക്കിങ്ങിൻ്റെ സാധനം വെക്കുന്ന ഒരു ബാഗ്, കുക്കിങ്ങിൻ്റെ ഒരു ബാഗ്, അങ്ങനെ 2 ബാഗ് എന്തായാലും എനിക്ക് വരുന്നില്ല. അത് രണ്ടും ഇതിൻ്റെ മുകളിൽ ഒരു ബാഗും അതിൻ്റെ മുകളിൽ ഒരു ബാഗും വെച്ചാൽ അത് രണ്ടും അവിടെ സെറ്റായി. പിന്നെയുള്ള എന്താ വെച്ചാൽ ടെൻറ്റാണ്. ടെൻറ്റ് നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ ഏതെങ്കിലും ഒരു കവറിനെ മുകളിൽ വെച്ച് കെട്ടിയാൽ അതും അവിടെ നിന്നോളും. അപ്പോൾ അത്ര ഇഞ്ച ലഗേജ് കാര്യങ്ങൾ വരുന്നുള്ളൂ. കാണുമ്പോൾ വലിയ ലഗേജായിട്ട് തോന്നും. പിന്നെ നമ്മളെ സ്ലീപ്പിംഗ് ബാഗ്, പില്ലോ, മാറ്റ്, ഇതൊക്കെ ഞാൻ വെക്കൽ ഇവിടെയാണ്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ സോളോ ആയതിനെ കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു കവറിലാക്കി വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ രാവിലെ തന്നെ എൻ്റെ മെയിനായിട്ടുള്ള ആഹാര സാധനമാണ് ബ്രെഡും ജാമും ബ്രെഡ് ഓംപ്ലേറ്റും ചായയും. ഇതാണ് മെയിനായിട്ടുള്ള എൻ്റെ ഫുഡ് സംഭവങ്ങൾ വരുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാം, എനിക്ക് ഇപ്പോഴേ ഒരു ആഗ്രഹമുള്ള സംഭവമാണ്. ഇത് ലാസ്റ്റിലേക്ക് പറയാൻ നിൽക്കണ്ടല്ലോ. തിരിച്ച് ഞാൻ കേരളത്തിലെത്തുന്ന ദിവസം എൻ്റെ ഫുഡിങ് കാര്യങ്ങളൊക്കെ ഒരു കണക്കാണ് കേട്ടോ. എനിക്ക് ഫുഡ് കാര്യങ്ങളൊന്നും വലിയ എന്താ പറയുക നിർബന്ധം കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ കഴിക്കില്ല. നോർത്ത് ഈസ്റ്റിൽ നിന്നായപ്പോൾ മര്യാദയ്ക്ക് കിട്ടലില്ല. നോർത്തിൽ വന്നാൽ ഇവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ തമ്മിൽ പൈസ കൂടുതലില്ലാത്തതിനെ കൊണ്ട് തന്നെ ഷോപ്പ് കയറി നമ്മൾ കൂടുതൽ കഴിച്ചാൽ നല്ല ഫണ്ടാവും. അപ്പോൾ അത് ആവില്ല. ടെൻറ്റ് കാര്യങ്ങൾ അടിക്കുന്നത് നമ്മൾ ചിലവ് കുറയ്ക്കാൻ വേണ്ടിയല്ലേ. പിന്നെ ചില സ്ഥലത്ത് നമ്മൾ ടെൻറ്റ് കാര്യങ്ങൾ അടിക്കുന്നത് ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. നമുക്ക് ആ ഒരു വൈബ് ആസ്വദിക്കാനാണ്. ഇതിങ്ങനെയൊക്കെ നിന്നോലിക്ക് എന്താ പറയുക കുറച്ചുകൂടി മനസ്സിലാവും. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്താ പറയുക ഇങ്ങനെ നിന്ന് നോക്കിയാൽ അങ്ങക്ക് ഇതിൻ്റെ ഒരു വൈബ് കാര്യങ്ങൾ മനസ്സിലാവും. എൻ്റെ മുഖത്തുള്ള ഈ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഇതൊക്കെ ഈ ഒരു ട്രാവലിൽ കിട്ടിയത്. അല്ലാണ്ട് ഞാൻ ഏത് നേരം കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഈ എന്താ എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതെന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഇങ്ങനെ ഏത് നേരം എന്താ പറയുക ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നുള്ളത്. ഏത് നേരം ഞാൻ ഹാപ്പി ഒന്നുമല്ല. എനിക്കുണ്ട് ഇൻ്റേതായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷേ ആ പ്രശ്നങ്ങൾ ആലോചിച്ച് നിന്നിട്ട് എന്താ പറയുക കാര്യമില്ല. ലൈഫിൽ നമുക്ക് എന്താ പറയുക മുന്നോട്ട് നിൽക്കണം. അതുപോലെ തന്നെ ഹാപ്പിയായി നിൽക്കണം. നമ്മൾ ഹാപ്പിയായി നിന്നിട്ടേ കാര്യമുള്ളൂ. സങ്കടപ്പെട്ടിട്ട് നമ്മളിപ്പോൾ ഒരാളെ മുന്നിൽ നിൽക്കുകയാണെങ്കിൽ
ആ ആൾക്ക് കൂടി നമ്മളെ വേണ്ടി വരില്ല. കാരണം ഈ ഹാപ്പി നിന്ന് നോക്ക്, കൂടെ ഉള്ളവരും കൂടി ഹാപ്പി ആവും. ആ ഒരു സീനാണ് ഇഞ്ചത് വരുന്നത് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ കലകലാന്നിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അറിയില്ല, ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതിനെ കൊണ്ടാണ് അറിയില്ല. എല്ലാ സ്ഥലത്തു നിന്നും നല്ല നല്ല കോൺടാക്റ്റുകൾ കിട്ടുന്നുണ്ട്. ഇന്നലെ ഇവിടെ നിന്നാണെങ്കിൽ നമ്മൾ കുറേ മലയാളി ചേട്ടന്മാർ, അത് ഇൻ്റെ നാട്ടിലുള്ള ചേട്ടന്മാർ ചേച്ചിമാർ, ഓല് എന്തായാലും അമൃതവാഹിനി അതിൻ്റെ എന്തോ ഒരു ക്ലബ്ബിലേറ്റോ ഏകദേശം 75 ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഇന്നലെ ഇവിടുന്ന് ഒറ്റയ്ക്ക് ഇവിടുന്ന് കണ്ടപ്പോൾ ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻറ്റ്. ഞാൻ പറഞ്ഞു എഞ്ചപ്പം 3 മാസം അനിയനും കൂടി ഉണ്ടായിരുന്നു പറഞ്ഞപ്പോൾ കുടുംബത്തോടെ ഇങ്ങനെ പ്രാന്താണോ എന്നാണ് ചോദിച്ചത്. പ്രാന്തല്ല, അവർക്കറിയാം, അവരെന്താ പറയുക കളിയാക്കി പറഞ്ഞതാണ്. ഭയങ്കര ഒരു ഫീലാണ് ഈ സംഭവം കാര്യങ്ങൾ. പിന്നെ അതാ നമ്മളെ ബ്രെഡ് ജാമും ഒക്കെ ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചായ സെറ്റാക്കിയിട്ടുണ്ട്. ബ്രെഡൊക്കെ നേരെ സെറ്റാട്ടോ. യെസ്, മാംഗോ, അതുപോലെ തന്നെ നമ്മളെ മിക്സ്ഡ് ജാമ്. ഇത് കഴിച്ചാൽ മതി, എനിക്ക് ഏകദേശം വയറ് അറിയാം. പിന്നെ നമ്മളെ ചായ ഉണ്ടല്ലോ, ഇത് കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഏകദേശം നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളും ഇതിൻ്റെ ടെൻറ്റിൻ്റെ സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ. ഞാൻ ശരിക്കുമില്ലേ ഇന്നലെ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരണേ. കാരണം അവിടുന്ന് ഇറക്കി വരുമ്പോഴും കുറച്ച് ചെറിയൊരു ടാസ്ക് ഉണ്ടായി. പിന്നെ നമ്മൾ ടെൻറ്റ് അടിക്കുന്നതും ഇന്നലെ രാത്രി കുക്ക് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരണുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എന്താ പറയുക അടുത്ത പ്രാവശ്യം എവിടെയെങ്കിലും നിൽക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഈ ചായ കാര്യങ്ങളൊക്കെ കുടിച്ച ശേഷം എനിക്ക് ഇവിടുന്ന് ഇറങ്ങണം. കുറച്ച് ടൂറിസ്റ്റ് പ്ലേസസ് നമുക്ക് കാണണം. അത് ഈ ഒരു വീഡിയോയിലല്ല, നമുക്ക് അടുത്ത വീഡിയോയിൽ കാര്യങ്ങൾ കാണാം. ഈ ഒരു വീഡിയോയിൽ അത്യാവശ്യം എന്താ പറയുക ഇപ്പം തന്നെ 11 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ചെറിയ നമ്മൾ ടെൻറ്റ് അടിച്ചത് ഇന്ന് നിന്നതായിട്ടുള്ളൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എന്താ പറയുക അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ ചായ കുടിച്ച ശേഷം ഞാൻ പാക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് എന്തായാലും ഇവിടുന്ന് മുകളിലേക്ക് കയറാം. ഓക്കെ. ഗായ്സ്, അങ്ങനത്തെ ഞാൻ ലഗേജ് പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ലാസ്റ്റ് നിമിഷങ്ങളെ ടൈം ലാപ്സ് കണ്ടുകൊന്ന് അറിയില്ല. മഴ പെയ്തുവിട്ട് നല്ലപോലെ മഴ പെയ്തുവിട്ട് ഞാൻ കോട്ടൊക്കെ എടുത്തിട്ടാണ് ബാക്കി പാക്കിംഗ് ഒക്കെ ചെയ്തത്. സാധനങ്ങളൊക്കെ ടെൻറ്റൊക്കെ ലാസ്റ്റ് മടക്കുമ്പോഴേക്ക് കുറച്ച് നനഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും നിർത്തിയിട്ട് ആ ടെൻറ്റൊക്കെ ഒന്ന് ഉണക്കണം, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ടെൻറ്റ് അടിക്കുമ്പോൾ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 2 സൈഡിലും കാര്യങ്ങളൊക്കെ വെച്ച് ഇതുപോലെ തന്നെ ഇവിടെ സെൻറ്ററിൽ ഇതും വെച്ചിട്ട് ഏകദേശം വണ്ടി കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെയാണ്. ഇതാ മഴ പെയ്തു നിന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല അവിടെ കുറേ ആട്ടിൻകുട്ടികൾ ചെമ്മരിയാടുകൾ ഉണ്ടെന്നില്ല. ചെമ്മരിയാട് മാത്രമല്ല കേട്ടോ, ചെമ്മരിയാട് എത്ര ഞാൻ അതിന് എണ്ണി കുത്തി ഏകദേശം അരമണിക്കൂറോളമായി മഴ പോകുന്നവരെ ഞാൻ കാത്തിക്കുന്നു. ഇപ്പോഴാണൊന്ന് ക്ലൈമറ്റ് ഒന്ന് കൂളായത്. ചെറിയ ചെറിയ മഴകൾ ഇത് അപ്പോഴും പൊടിയുന്നുണ്ട്, എന്നാലും ചെറിയ തോതിൽ. നമുക്ക് അതിൻ്റെ മുന്നേ എന്തായാലും ഇനി അടുത്ത മഴ വരുന്നതിന് മുന്നേ നമുക്ക് എന്തായാലും ഇവിടെ എസ്കേപ്പ് പോകാം. കാരണം ടെൻറ്റൊക്കെ എടുത്ത് വെച്ചില്ലേ, അപ്പോൾ ഇനി ഇവിടെ കയറിക്കാനോ സ്ഥലമില്ല. അല്ലെങ്കിൽ ടെൻറ്റിനുള്ളിൽ നമുക്ക് കയറി ഇന്ന് ടെൻറ്റൊക്കെ ഉണക്കിയിട്ട് പോയാൽ മതിയായിരുന്നു. ഇവിടെയുള്ള കുതിരകളി, അതുകൊണ്ട് കുതിരകളും ഉണ്ട് കേട്ടോ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെമ്മരിയാടുകൾ ഏകദേശം 500-500ഓളം ചെമ്മരിയാടുകൾ വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ 100 അല്ല, അതുകൊണ്ട് 50ഓളം കുതിരകളും വരുന്നുണ്ട്. അതിനെ മേയ്ക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 10ഓളം ആട്ടിടയന്മാർ എന്താ പറയുക ഇവിടെ ഉണ്ട്. മുകളിൽ അതാ ഇപ്പോഴും ചെമ്മരിയാടുകൾ ഇതാ ബാക്കി വരുന്നുണ്ട്. ബാക്കിയുള്ളതിനൊക്കെ എന്താ പറയുക ആ ഒരു ഗുഹൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കുള്ള അടുത്ത ടാസ്ക് എന്താ വെച്ചാൽ, ടാസ്ക് അല്ല അടുത്ത കടമ എന്താ വെച്ചാൽ ഇവിടുന്ന് വണ്ടി മുകളിലെത്തിക്കണം. യെസ്, ആ ഒരു കാഴ്ചയും കൂടി നമുക്ക് എന്താ പറയുക ഈ ഒരു വീഡിയോയിൽ കാണാം ഗൈസ്. അങ്ങനെ വണ്ടി തിരിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം പോകുന്ന കോമഡികൾ കാണിച്ചു തരാം. ഒന്നാമത്തെ എന്താ പറയുക, ഇത്രയും വെയിറ്റ് ഉള്ളത് കൊണ്ട് വണ്ടി ഒന്ന് പെട്ടെന്ന് ചരിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഫുള്ള് ബോക്സും കാര്യങ്ങളൊക്കെ എന്താ പറയുക ഇടങ്ങേറാവും. ഞാൻ ഇന്നലെ കയറിയ വൈകിയതൊരു കണ്ടോ ഞാൻ കളിക്കുന്ന കളിയുണ്ടോ. അവിടുന്ന് കഴിച്ചില്ലേ മൊത്തം എല്ലാം എനിക്കോട്ട് സ്ലിപ്പായി കളിക്കുന്നു.
പിന്നെ ക്ലൈമറ്റ് ശ്രദ്ധിക്കുന്നുണ്ട് ആരെങ്കിലും. ഇപ്പം മഴ വന്ന് പോയതിൻ്റെ ശേഷം കോട വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കിതയ്ക്കുന്നിട്ട് തണുപ്പ് കാരണം. എവിടെ പോയി? അതുകൊണ്ട് ഞാൻ പേടൊക്കെ മാറ്റിയതുണ്ട്. പേട് ഓക്കെ, ബ്രേക്കൊക്കെ ഓക്കെ. പിന്നെ നമ്മളെ ഫോഗ് ലാമ്പിന് എന്തോ പറ്റി, വർക്ക് ചെയ്യുന്നില്ല. അതിൻ്റെ സ്വിച്ചിന് എന്തോ ഒരു കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്. ഓ എന്തായാലും ശ്രീനഗറിൽ ഒന്ന് സർവീസ് ചെയ്താണ് ബൈക്ക്. അതാ പോകുന്നു. ഓ സ്ലിപ്പാവുന്നു. അടച്ചോനെ, ഇത് കയറാൻ കുറച്ച് ടാസ്ക് ആവുമല്ലോ. വണ്ടി വീണിരിക്കുന്നു. യെസ്, ഇതാണ് ഞാൻ പറഞ്ഞത്. സ്ലിപ്പായി. ഗായ്സ്, ഇത് ഇന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പൊക്കൽ നടക്കില്ല. കാരണം വണ്ടി 200 കിലോ ഉണ്ട്. സാധാരണ 200 കിലോൻ്റെ മുകളിലുണ്ട്. 400 കിലോ സാധനം. ഇത് മറ്റേ ജിമ്മിൽ വെയിറ്റ് എടുക്കുന്നതാണോ നടുവിൽ വെച്ചിട്ട് എടുക്കാൻ പറ്റൂല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെയിറ്റ് ഇങ്ങനെ കിടക്കുകയാണ്. ഇതാരെങ്കിലും ഒരാളെ ഹെൽപ്പ് കൂടിയും വേണം. വണ്ടി കിടക്കുന്ന കിടപ്പൊക്കെ. പക്ഷേ വണ്ടിക്ക് എവിടെയൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം ക്രാഷ് കാർഡ് നിങ്ങൾ നോക്കി, സൈലൻസർ ഇതാ അടക്കുന്നുണ്ട്. ആ ബോക്സിൻ്റെ സൈഡ് മാത്രം എന്താ പറയുക അടിയിൽ തട്ടി നിൽക്കുന്നുണ്ട്. നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ അത് പോകുന്നുണ്ട്. ഇവിടെ ഈ ക്രാഷ് കാർഡിൻ്റെ മുകളിലാണ് ഈ വണ്ടി നിൽക്കുന്നത്. അതുപോലെ തന്നെ ആ ഫൂട്ടസ്റ്റിൻ്റെ മുകളിലും. ഒരാളോടും പൊക്കാൻ കിട്ടിയ ഒന്നാമത്തെ വേറെ ഒന്നല്ല. ഇത് കണ്ടില്ല നിങ്ങൾ, ചളി ഫുള്ള് മഴ ചെയ്തിട്ട് ചളിയായി കിടക്കുകയാണ്. ഞാൻ കയറുമ്പോഴേ അറിയില്ല, വണ്ടി ചരിഞ്ഞാൽ എന്താ പറയുക കിട്ടില്ല. ആ ഒരു സീനാണ്. ഈ ചളി കൂടെ പ്രത്യേകിച്ച്. ഇനിയിപ്പോൾ ഇവിടുന്ന് പൊക്കിയാൽ തന്നെ മുകളിൽ കയറ്റി അറിയുന്ന ഒരു ടാസ്ക് തന്നെയാണ്. നമുക്ക് ആരെങ്കിലും ഒന്ന് കിട്ടുമോ നോക്കാം. അതൊക്കെ മുകളിൽ കൂടെ വണ്ടി പോകുന്ന ആരെങ്കിലും വിളിച്ച് താഴത്ത് എത്തിച്ചേ പറ്റൂ. അല്ലാണ്ട് ഈ ഏരിയയിലൊന്നും ഒരാൾ മനുഷ്യനും ഇല്ല. ഇതാണ് ചില സമയം എന്താ പറയുക പറയുന്ന ഒരാളോട് കൂടുതൽ കൂടെ വേണമെന്നുള്ളത്. അതാകുമ്പോൾ പിന്നെയും പറ്റും. ഗായ്സ്, അങ്ങനെ ഒരു കണക്കിന് നമ്മൾ മുകളിൽ എത്തിയിട്ടുണ്ട്. എങ്ങനെ എത്തിയെന്ന് പറഞ്ഞാൽ എപ്പോഴും കിതയ്ക്കുന്നുണ്ട് സംഭവം പറഞ്ഞാൽ. ആ വണ്ടി ഞാൻ ഏകദേശം ഈ റോഡ് മുതൽ അവിടെ നിന്ന് കയറി വന്ന് ഇവിടെ നിന്ന് നോക്കി. ഒരുപാട് വണ്ടിക്കാർക്ക് കൈയാട്ടി നോക്കി. പക്ഷെ ഒക്കെ ഫാമിലി ആയിട്ട് പോകുന്നതിനെ കൊണ്ട് നിർത്താൻ നിന്നില്ല. ലാസ്റ്റ് ഞാൻ താഴത്തേക്ക് തന്നെ ഇറങ്ങി. ഇഞ്ചെ ടോപ്പ് ബോക്സ് ഊരി, ലഗേജും കാര്യങ്ങളും എല്ലാം ഊരി. ഈ 2 പാനിയേഴ്സ് വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാം ഊരിയിട്ട് കഷ്ടപ്പെട്ട് അവിടെ നിന്ന് എന്താ പറയുക പൊക്കിയെടുത്ത് കിട്ടോ. ഇതിപ്പോൾ ഇത് മൊത്തം ലഗേജ് വെച്ചിട്ട് ഒരു 2 ആൾക്കാരുണ്ടെങ്കിലും പൊക്കാൻ പറ്റൂല. അതിന് മാത്രം വെയിറ്റ് ഉണ്ട്. ഇതൊക്കെ ഊരിയിട്ട് ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ട് അറിയാം അവിടെ നിന്ന് അത് പൊക്കിയെടുത്തത്. എന്നിട്ട് ലാസ്റ്റ് എന്താ പറയുക വണ്ടി ഇവിടെ കൊണ്ടുപോയി വെച്ച് അതിന് ശേഷം 1 by 1 ആയിട്ട് ലഗേജ് 3 വട്ടമായിട്ടാണ് ഞാൻ എന്താ പറയുക ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ എത്തിച്ചത്. ഒക്കെ അവിടെ എത്തിച്ച സമയത്തുണ്ട് കാസർഗോഡ് കുറച്ച് ആൾക്കാരുണ്ട് വരുന്ന 5 ആൾക്കാർ. അതുപോലെ തന്നെ 4 പയ്യന്മാർ വേറെ കാശ്മീരിലെ. ജസ്റ്റ് ഒരു 15 മിനിറ്റിന് അവർ വന്നിന് കഴിഞ്ഞാൽ അത്ര കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു. എന്തായാലും വണ്ടി ഇപ്പോൾ ഏകദേശം ചളിയായതും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും കേക്ക് വൃത്തിയാക്കി ലഗേജൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. വീണ്ടും മഴ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് മഴ പൊടിയുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. യെസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ വരുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടി ലാസ്റ്റായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വിൽക്കുന്നൊരു കാഴ്ചയും കൂടി കിട്ടിയില്ലേ. അടിപൊളി. അത്രത്തുള്ളൂ. അത് അടിപൊളി തന്നെ ഞാൻ പറയുള്ളൂ. അല്ലാണ്ട് സങ്കടപ്പെട്ടിരുന്ന വലിയ കാര്യമൊന്നുമില്ല. പിന്നെ മാത്രമല്ല വണ്ടിക്കൊന്നും പറ്റിയിട്ടും കാര്യങ്ങളൊന്നുമില്ല. എനിക്കൊന്നും പറ്റിയിട്ടില്ല. കുറച്ചെന്താ പറയുക കഷ്ടപ്പെടേണ്ടി വന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ. അപ്പോൾ മാക്സിമം എന്താ പറയുക ഇങ്ങനത്തെ പുതിയ നല്ല നല്ല വീഡിയോസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ കാശ്മീരി വീഡിയോസ്, ലഡാക്ക്, ഹിമാചൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഈ കൂടുതൽ വീഡിയോസ് ആയിട്ട് വരുന്നതാണ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റാറ്റസ് കാര്യങ്ങൾ റേഞ്ചില്ല. ഇന്നലെ ഒന്നും റേഞ്ചില്ലായിരുന്നു. അതുപോലെ തന്നെ യൂട്യൂബിലിടുന്ന വീഡിയോസ് ആണെങ്കിൽ എപ്പോഴാണ് വരികയെന്നൊന്നും എനിക്കറിയില്ല. റേഞ്ച് കിട്ടുന്നിടത്ത് ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ.